നമസ്കാരം. ലേൺ ഐ ട്യൂബിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഫങ്ഷൻസ് ആണ്. ഫങ്ഷൻസ്, ക്ലാസ് ആൻഡ് ഒബ്ജക്ട്സ്, അതുപോലെ തന്നെ C# ലാംഗ്വേജ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫങ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ സെറ്റ് ഓഫ് പ്രോഗ്രാമിംഗ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളതൊരു സ്ഥലത്ത് എഴുതും. ആ ഫങ്ഷന് നമ്മളൊരു സ്ഥലത്ത് എഴുതിയിട്ട് നമ്മൾ വേറെ ഒരു സ്ഥലത്തെ ഈ എഴുതിയ കോഡുകളെ വേറെ ഒരു ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു സ്ഥലത്തും ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ഫംഗ്ഷൻ ഈസ് എ ഗ്രൂപ്പ് ഓഫ് സ്റ്റേറ്റ്മെൻറ്റ്സ് ദാറ്റ് ടുഗദർ പെർഫോം എ ടാസ്ക്. അതായത് ഫംഗ്ഷനിൽ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റിനെ നമ്മളൊരു ഗ്രൂപ്പാക്കി മാറ്റിയിട്ടുണ്ടാവും. ആ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരു പ്രത്യേക ടാസ്ക് പെർഫോം ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 2 നമ്പർ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു നമ്പറിൽ നമ്മൾ മിനിമം വാല്യൂ കൊടുക്കുക, അല്ലെങ്കിൽ മാക്സിമം വാല്യൂ കൊടുക്കുക. ഇങ്ങനത്തെ സെറ്റ് ഓഫ് പ്രോഗ്രാമിംഗ് കോഡുകൾ ഉണ്ടാവും. ഈ കോഡുകൾ നമ്മൾ എല്ലാത്തിനും ഗ്രൂപ്പ് ചെയ്തിട്ട് ഒരു ഭാഗത്തേക്ക് അങ്ങ് മാറ്റി വെക്കും. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏത് നമ്പേഴ്സ് വന്നാലും ഇതേ സാധനത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മറ്റേ നമ്മൾ ഓരോ ആവശ്യം വരുമ്പോഴും അപ്പോഴൊക്കെ അത്രയും കോഡുകൾ എഴുതണം അല്ലേ. മാക്സിമം ഒരു വാല്യൂവിൻ്റെ മാക്സിമം കണ്ടുപിടിക്കാൻ എന്താ ചെയ്യുക? ഫസ്റ്റ് ഒരു വാല്യൂ 3 വാല്യൂ ആണെങ്കിൽ ഒരു വാല്യൂ മറ്റേനാൾ വലുതാണോ നോക്കും. ഗ്രേറ്റർ ദാൻ സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് കമ്പയർ ചെയ്യും. അതിനുശേഷം 3ാമത്തെ വാല്യൂ ഗ്രേറ്റർ ദാൻ വെക്കും. പിന്നെ ആദ്യത്തതും 3ാമത്തതും കൂടി കമ്പയർ ചെയ്യും. അപ്പോഴേ നമുക്ക് അതിൽ ഗ്രേറ്റസ്റ്റ് വാല്യൂ കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ സ്ഥലത്തും റിപ്പീറ്റ് ചെയ്ത്, ചിലപ്പോൾ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്തും ഇതേ ആവശ്യം വരും, അപ്പുറത്തും ഇതേപോലെ ആവശ്യം വരും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ യൂസ് ചെയ്യേണ്ടി വരും. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? മാക്സിമം കാണുക, അല്ലെങ്കിൽ ഫൈൻഡ് മാക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഫംഗ്ഷൻ എഴുതും. ഈ ഫംഗ്ഷനെ നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും റീയൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഫംഗ്ഷൻ്റെ ഒരു ഉപകാരം. ഫംഗ്ഷൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയെന്ന് നോക്കൂ. എ ഫംഗ്ഷൻ ഡിക്ലറേഷൻ ടെൽസ് ദാറ്റ് കമ്പൈലർ അബൌട്ട് എ ഫംഗ്ഷൻസ് നെയിം. അതിൻ്റെ ഒരു പേരുണ്ടാവും. റിട്ടേൺ ടൈപ്പ്, അതായത് എന്താണ് റിസൾട്ട് തിരിച്ചു തരുന്നത് അല്ലേ, അത് ഏത് ടൈപ്പിലാണ്, ഡാറ്റ ടൈപ്പ്. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ചിലപ്പോൾ ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു സ്ട്രിങ് ആയിരിക്കും, ഒരു ടെക്സ്റ്റ് ആയിരിക്കും തിരിച്ചു തരുന്നത്. ചിലപ്പോൾ അതൊരു റിസൾട്ട് ഒരു നമ്പർ ആയിരിക്കും, ചിലപ്പോൾ അതൊരു ഡെസിമൽ പ്ലേസുള്ള നമ്പർ ആയിരിക്കും. അങ്ങനെ നമ്മൾ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് ഇവരെടുത്ത് പറയാം. അതാണ് റിട്ടേൺ ടൈപ്പ്. ആൻഡ് പാരാമീറ്റേഴ്സ് അല്ലേ, ഇൻപുട്ട് ചെയ്യുന്ന കുറച്ച് വാല്യൂസ് ഉണ്ടാവും നമുക്ക്. അതായത് ഇപ്പോൾ 3 നമ്പറിൻ്റെ മാക്സിമം കാണേണ്ടത്, അപ്പോൾ ആ ഇൻപുട്ട് ചെയ്യുന്നത് 3 നമ്പറുകളല്ലേ, അതിനെ പാരാമീറ്റർ എന്ന് പറയും. പിന്നെ അതിനൊരു പേരുണ്ടാവും, ഫംഗ്ഷൻ്റെ പേര്. പിന്നെ ഏത് റിട്ടേൺ ടൈപ്പ്, അപ്പം റിട്ടേൺ ടൈപ്പ് ഇൻറ്റിജർ ആണ്, നമ്പർ ആണ് അതിൻ്റെ റിസൾട്ട് എന്നുണ്ടെങ്കിൽ ഇൻറ്റ് എന്ന് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് എന്ത് ചെയ്യും? അതിൻ്റെ കോഡ് എഴുതും. ഇവിടെ ഒരു ബ്രാക്കറ്റ് ഉണ്ട്, ഇവിടെ ഒരു ബ്രാക്കറ്റ് ഉണ്ട്. C# ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അതിൻ്റെ കോഡ് എഴുതും. എന്നിട്ട് ഈ ഫംഗ്ഷൻ്റെ നമുക്ക് വിളിക്കാൻ പറ്റും. അത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഫംഗ്ഷൻ്റെ സ്ട്രക്ചറാണ്, ഒരു സാമ്പിളാണ്. ഈ ഫംഗ്ഷൻ എന്താ തരുന്നതെന്ന് വെച്ചാൽ 2 നമ്പറിൽ ഏറ്റവും വലിയ നമ്പർ ഏതാണെന്ന് നമുക്ക് റിട്ടേൺ ചെയ്യുന്നത്. പിന്നീട് നമുക്ക് 2 നമ്പറിൽ വലിയ നമ്പർ എടുക്കേണ്ട ഏത് ആവശ്യം വന്നാലും നമ്മൾ ഇത്രയും കോഡുകൾ എഴുതണ്ട. ഇത് നമ്മളതിനെ ക്രിയേറ്റ് ചെയ്യുന്ന സ്ഥലമാണ് അല്ലേ. നമുക്കതിനെ കോൾ ചെയ്യാൻ പറ്റും, വേറെ സ്ഥലത്ത് നിന്ന് യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പം ഇൻറ്റ് മാക്സ്, അതായത് ഇൻറ്റിജർ ആണ് ഇതിൻ്റെ റിസൾട്ട് റിട്ടേൺ ചെയ്യണത്. മാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പേര് കൊടുത്തതാണ്, ഫംഗ്ഷൻ്റെ പേര് മാക്സ് എന്നാണ്. അതിനകത്ത് ഒരു നമ്പർ പിന്നെ 2ാമത്തെ നമ്പർ, ഇങ്ങനെ 2 നമ്പർ കൂടി പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനകത്തുള്ള കോഡ് കണ്ടോ, ഇൻറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞൊരു ഡിക്ലെയർ ചെയ്തു വേരിയബിൾ. അതിനുശേഷം നമ്പർ 1 ഗ്രേറ്റർ ദാൻ നമ്പർ 2 ആണെങ്കിൽ റിസൾട്ട് നമ്പർ 1, അതല്ല എന്നുണ്ടെങ്കിൽ റിസൾട്ട് നമ്പർ 2. നമുക്കറിയാവുന്നതാണ്. ഇപ്പം 10 നമ്പർ 1 വിചാരിക്കുക, 5 നമ്പർ 2 എന്ന് വിചാരിക്കുക. നമ്പർ 1 ഗ്രേറ്റർ ദാൻ നമ്പർ 2 അല്ലല്ലോ, തെറ്റാണ്. അപ്പോൾ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10. അപ്പോൾ റിസൾട്ട് ഇവിടെ റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഫംഗ്ഷൻ്റെ റിസൾട്ട് എന്താവും? ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞ വേരിയബിളിൻ്റെ വാല്യൂ ആയിരിക്കും. അത് റിട്ടേൺ ചെയ്യും, അതായത് എവിടെയാണോ അത് വിളിച്ചത് അങ്ങോട്ടേക്ക് കൊടുക്കും. ഇതിപ്പോൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കാണ് ഫംഗ്ഷന്. ഇനി എനിക്ക് എവിടെ ആവശ്യം വന്നാലും ഈ കോഡുകളൊന്നും എഴുതണ്ട. ഞാൻ ഇവിടെ ജസ്റ്റ് ഇതിനെ കോൾ ചെയ്താൽ മതി. ഇതെങ്ങനെ കോൾ ചെയ്യുന്നത്? ഇപ്പോൾ എനിക്കൊരു സ്ഥലത്ത് 3, 4, 2 നമ്പർ വന്നു. അതിൻ്റെ വാല്യൂവിന് അതിൻ്റെ മാക്സ് വാല്യൂവിന് എനിക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഞാനൊരു വേരിയബിൾ ഇൻറ്റ് മാക്സ് വാല്യൂ ഈക്വൽ ടു ജസ്റ്റ് ആ ഫംഗ്ഷൻ്റെ പേര് കൊടുക്കുന്നുള്ളൂ, മാക്സ്. എന്നിട്ട് ബ്രാക്കറ്റ് ഇട്ടിട്ട് നമ്പർ 1 നമ്പർ 2 അല്ലേ, ഇവിടെ പാസ് ചെയ്തത് കണ്ടോ, ഇത് കോമ ഇത്. അപ്പോൾ ഇതേ സാധനങ്ങൾ ഇവിടെ നമ്മൾ കോൾ ചെയ്യുന്നിടത്ത് പാസ് ചെയ്യുന്നു. അപ്പോൾ നമുക്കിതിൽ മാക്സ് വാല്യൂ കിട്ടും. ഇനി ഇത് 3, 4 അല്ല വേറെ നമ്പർ വരുമ്പോൾ വേറെ സ്ഥലത്ത് ആവശ്യം വരെ വീണ്ടും നമുക്കിതിനെ യൂസ് ചെയ്യാം, മാക്സ് ഉണ്ടോ. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിനകത്തേക്ക് ആ വാല്യൂ വന്നിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് റിസൾട്ട് റിട്ടേൺ ചെയ്ത് കൊടുക്കും. ആ റിസൾട്ട് നമുക്കിവിടെ ഈ ഫങ്ഷനാലിറ്റിയിൽ കിട്ടും.
ഇവിടെ ഇപ്പോൾ ഔട്ട്പുട്ട് 4 അല്ലേ, മാക്സിമം 4 ആണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഫംഗ്ഷൻ തന്നെ. അപ്പോൾ ഫംഗ്ഷൻ യൂസ്ഫുൾ ആവുന്നത് എങ്ങനെ? ഇപ്പം നമുക്ക് മൊത്തം കുറേ സ്റ്റുഡൻസ് ഉണ്ട്, അവരുടെ സ്റ്റുഡൻറ്റിൽ ഓരോ സബ്ജക്റ്റ് എടുത്തിട്ട് അതിൻ്റെയൊക്കെ വാല്യൂ നോക്കിയിട്ട് അതിൽ ഏറ്റവും ടോപ്പ് A+ കൂടുതലുള്ള ആളാരാണ് നോക്കണം. അങ്ങനത്തെ ഫംഗ്ഷനാലിറ്റിയൊക്കെ നമ്മൾ ഓരോ സ്റ്റുഡൻറ്റിൻ്റെ പേര് ഇട്ടിനോടത്തും ആ കോഡ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? ഫംഗ്ഷൻ യൂസ് ചെയ്യും. ആണ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്.